തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ നാളെയോടെ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യത. തുടർന്നുള്ള 3 ദിവസങ്ങളിൽ ഈ ന്യൂനമർദ്ദം പടിഞ്ഞാറ് വടക്കു പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങാൻ സാധ്യത. ജനുവരി 28, 29 തീയതികളിൽ തമിഴ്നാട്, പുതുച്ചേരി, കാരയ്ക്കൽ എന്നിവിടങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ചെന്നൈയിലെ പ്രാദേശിക കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നു. ഈ ന്യൂനമർദ്ദം ശക്തിപ്പെട്ടാൽ തമിഴ്നാട്ടിൽ ഈ മാസം അവസാനവും ഫെബ്രുവരി ആദ്യവാരവും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രത നിർദ്ദേശം. ജനുവരി 28 തീയതി തെക്കേ ബംഗാൾ ഉൾക്കടലിന്റെ മധ്യഭാഗങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. 29 തീയതി ശ്രീലങ്കൻ തീരത്തോട് ചേർന്നുള്ള തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. പെറുവിലെ ഹുവാൻചക്കോ ബീച്ചിൽ കഴിഞ്ഞ ദിവസം കടൽ 50 മീറ്ററിലധികം ഉൾവലിഞ്ഞു. കടൽ ഉൾവലിഞ്ഞത് സുനാമിക്ക് മുന്നോടിയാണോ എന്ന് ജനങ്ങൾ ഭയന്നു. ഇപ്പോൾ കടൽ പൂർവ്വസ്ഥിതിയിലേക്ക് വരുന്നതായും റിപ്പോർട്ട്. ന്യൂസിലാൻഡിലെ കെർമഡക് ദ്വീപിൽ ഇന്ന് 6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തു. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.